ഇന്ന് മധുരമൊഴിയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ചെറിയൊരു വിഷയം ആരോടും ബഹുമാനമില്ല എന്നൊരവസ്ഥയാണ്. ഇതൊരു കാലഘട്ടത്തിന് തന്നെ ഒരു വലിയ പ്രശ്നമെന്ന് തന്നെ നമ്മൾ ഉന്നയിക്കേണ്ടി വരും. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആരോടും ബഹുമാനമില്ല എന്നുള്ളത് കുടുംബത്തിൽ വലിയൊരു പരാതിയാണ്. സ്കൂളിൽ നമ്മുടെ മാതാപിതാക്കൾ എന്ന് സ്കൂളിൽ ചെന്നാലും ടീച്ചേഴ്സ് പറയുന്ന ഏറ്റവും വലിയ പരാതികളൊന്ന് ഈ കുഞ്ഞുങ്ങൾ നമ്മളെ ബഹുമാനിക്കുന്നുള്ളതാണ്. നമ്മുടെ ജോർജ് ചേട്ടാ, ഈ ഒരു മേഖലയിലുള്ള അനുഭവവും ഈ ഒരു പ്രത്യേക ഒരു അവസ്ഥയ്ക്കുള്ള ഒരു ഉത്തരം എന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നു അച്ഛൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ചെറുപ്പക്കാരാണെങ്കിലും അതുപോലെയുള്ള ആ ഒരു ഇപ്പോഴത്തെ ഒരു തലമുറ തന്നെ ഈ പറഞ്ഞതുപോലെ ബഹുമാനിക്കുക എന്നുള്ളതൊരു അപമാനമായി കണക്കിലെടുക്കുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. പെട്ടെന്ന് നമ്മൾ പറഞ്ഞാൽ ഈ ഇന്നത്തെ ഈ തലമുറയെ കയറി അങ്ങ് കുറ്റം പറയുന്നതും എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ തലമുറകളുടെ വഴിതെറ്റലുണ്ട് ഇതിനകത്ത്. ഓക്കെ, അത് ക്രമേണയാണ് അതിങ്ങോട്ട് ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക്. ഇപ്പം നമുക്ക് അസഹനീയമായ ഒരവസ്ഥയെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഓ ഇത് സഹിക്കാൻ പറ്റില്ല, ഇത് ഇഷ്യൂ ആണെന്ന് പറയുന്നു. പക്ഷേ ഈ ഇഷ്യൂ തുടങ്ങുന്നത് ഇവിടെയല്ല, സാംക്രമിക രോഗം പോലെയാണ് ഇത്. പതുക്കെ അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരിക ഓരോ പ്രശ്നം കഴിയുമ്പോഴും. ഒരുപക്ഷെ ഇപ്പോൾ എൻ്റെ തലമുറ അതിന് മുമ്പിലത്തെ തലമുറ, എൻ്റെ തലമുറയുണ്ട്, എൻ്റെ മക്കളുടെ തലമുറയുണ്ട്, അവരുടെ മക്കളുടെ തലമുറയുണ്ട്. ഒരുപക്ഷെ എൻ്റെ തലമുറയ്ക്ക് മുമ്പുള്ള തലമുറയിൽ തന്നെ വീടുകളിൽ വേറെ എങ്ങും അല്ല, വീടുകളിൽ ബഹുമാനം കൊടുക്കേണ്ടവർക്ക് കൊടുക്കാൻ ആ അവസ്ഥ കാണാതെ വരുമ്പം ഞാനത് കണ്ടുപഠിക്കും. ഞാൻ അതിനേക്കാൾ അല്പം കൂടി മോശമായി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുമ്പിലത്തെ തലമുറയിലുള്ളവർ വല്യപ്പന്മാരെയും വല്യമ്മമാരെയും വേണ്ട പോലെ പരിഗണിക്കുന്നില്ലെങ്കിൽ വേണ്ട പോലെ അർഹിക്കുന്ന ബഹുമാനം കൊടുക്കുന്നില്ല. അപ്പനെയൊക്കെ ബഹുമാനിക്കുന്നുണ്ടാകും, കാരണം അപ്പനാണ് കാര്യക്കാരൻ, പുള്ളിയെ നോക്കി നിന്നാലേ നടക്കുള്ളൂ. അപ്പോൾ ആ ഒരു കച്ചവട മനോഭാവത്തിലേക്ക് വരികയാണ്. കാര്യമുള്ള പുള്ളിയാണ്, അതുകൊണ്ട് അങ്ങേരെ ബഹുമാനിക്കുന്നത്. പക്ഷേ വല്യപ്പൻ ഉണക്കക്കുള്ളിയായി, ആ ഒരു ഇതിലേക്ക് ക്രമേണ തള്ളുന്നു. ഇതൊക്കെ അക്ഷരാർത്ഥത്തിൽ ചെയ്യണമെന്നില്ല, പക്ഷേ അവഗണിക്കപ്പെടുന്നു. പക്ഷേ ഇത് പിള്ളേർ വളരെ പെട്ടെന്ന് നോട്ട് ചെയ്യും, വല്യപ്പൻ യൂസ്ലെസ്. നമ്മളത്രയും കരുതിക്കാണ് ചില, പക്ഷേ പിള്ളേർ ഇത്രയും വരെ എത്തി യൂസ്ലെസ്. ഓക്കെ, ഈ പിള്ളേരെന്ത് പറയുന്ന അറിയാം, അപ്പൻ യൂസ്ലെസ് എന്ന് പറയാൻ തുടങ്ങും. മറ്റത് വല്യപ്പൻ യൂസ്ലെസ് ആണെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ അപ്പൻ യൂസ്ലെസ് എന്ന് പറയാം. ഇതിങ്ങനെ ആവർത്തിക്കപ്പെടുക. അടുത്തൊരു സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ എന്നു വെച്ചാൽ കഴിഞ്ഞൊരു തലമുറ ഇതൊക്കെ പിള്ളേർ പഠിക്കുന്ന എവിടെ നിന്നാണ് ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കി നമ്മുടെയൊക്കെ ഈ പിള്ളേരുടെ കാര്യം വിടെ, അതിന് മുമ്പിലത്തെ തലമുറയിൽ എത്ര വീടുകളിലേക്ക് അപ്പം വന്ന് കയറുമ്പോൾ അമ്മ എഴുന്നേറ്റ് നിൽക്കും. പ്രശ്നം അവിടെ ആരംഭിക്കുക. നമ്മൾ പിള്ളേർ അധ്യാപകരെ ബഹുമാനിച്ചില്ല, പിന്നെ അവസാനം ബഹുമാനിക്കുന്ന പോലീസുകാരെ മാത്രം ബഹുമാനിക്കുന്ന ഒരവസ്ഥ, കാരണം ഇടി കൊള്ളുമല്ലോ എന്ന്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ബഹുമാനം മാറിപ്പോകാം. പക്ഷേ കളക്ടറെ പോലും എനിക്ക് ബഹുമാനമില്ല, ഇതൊക്കെ വരിക. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്ന ആദ്യം ഇവിടുന്ന. അപ്പോൾ അമ്മ ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും അപ്പം വരുമ്പോഴേക്കും അമ്മ എഴുന്നേൽക്കുകയോ അമ്മ അല്ലെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും മറ്റ് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും മറ്റെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അമ്മ ഉടനെ പെട്ടെന്ന് വളരെ ഓക്വേഡായ പരിസ്ഥിതിയിൽ ഇരിക്കുമ്പോൾ പോലും എഴുന്നേൽക്കുന്ന പറയുമ്പോൾ കുഞ്ഞ് നോട്ട് ചെയ്യാം, എന്താ ഈ പുള്ളി വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണം അല്ലേ. ഇനി അമ്മ പറഞ്ഞു കൊടുക്കാനും സാധിക്കണം. അപ്പനാ വന്നിരിക്കുന്നത്, നീ അവിടെ ഇരിക്കുകയാണോ, നീ എഴുന്നിട്ട് മാറിക്കുക, അപ്പൻ ഇരിക്കട്ടെ. ഇതൊക്കെ നിസ്സാരമായ ഒരു സംഭവമല്ല. അപ്പൻ ചിലപ്പോൾ അന്നേരം പറയുമായിരിക്കും അവൻ അവിടെ ഇരുന്നോട്ടെ. ഇത് നമ്മളൊരു കൺസെഷൻ ചെയ്തെടുക്കുന്ന നന്മ ചെയ്യുന്നതൊക്കെ ആയിരിക്കും. പക്ഷേ ഇഷ്യൂ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് ഈ ബഹുമാനിക്കുന്ന ആ പാഠം കിട്ടാതെ പോവുക. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്, എന്നെ ബഹുമാനിക്കണമെന്ന് ആർക്കെങ്കിലും വേറൊരാളിനോട് പറയാൻ പറ്റുമോ? പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറയാൻ പറ്റുന്ന ഒരേ ഒരാളേ ഉള്ളൂ അമ്മ. അമ്മയ്ക്ക് കുഞ്ഞിനോട് പറയാം, ഞാൻ അമ്മയാണ്, നീ എന്നെ ബഹുമാനിക്കണം. ഇനി ബാക്കി എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിപ്പിക്കേണ്ടതും ഇതേ അമ്മ തന്നെയാണ്. ഇത് പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിലൂടെ. അപ്പോൾ ആ അമ്മ ആ വീട്ടിലെ വല്യമ്മയോ വല്യപ്പനോ അമ്മായിപ്പനോ അമ്മായിയമ്മയൊക്കെ ആവാം, അവരെ ബഹുമാനിക്കുന്നത്, അങ്ങനെ വരുന്നത്, അവരുടെ മുമ്പിൽ സംസാരിക്കുമ്പോൾ, ഈ എഴുന്നേക്കലും നിൽക്കലും മാത്രമൊന്നുമല്ല, സംസാരിക്കുമ്പോൾ ചിലപ്പം അവർ ഒരു അല്ലേ വാക്കുകളുടെ ഉപയോഗം ജസ്റ്റേഴ്സ് ടോണ് ഇതൊക്കെ നമ്മൾ പറയുന്നതിനേക്കാൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളേക്കാൾ പിള്ളേർ ശ്രദ്ധിക്കുന്നു. ചോദ്യം എനിക്ക് ഈ ഒരു കാര്യം ചോദ്യം ചോദിക്കാനുണ്ട്. ഈ ഒരു ആസ്പെക്റ്റ്, അതായത് നമ്മൾ ചില സത്മാതൃകകൾ കൊടുത്തും അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ താഴ്ന്ന ആൾക്കാർ, നമ്മുടെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ജോലിക്കാരെ, അങ്ങനത്തെ പൊട്ട കൾച്ചർ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ വീട്ടിൽ ജോലിക്കാരെയൊക്കെ നമ്മൾ അപ്പാപ്പന്മാർ പേര് വിളിക്കുന്നത് കേൾക്കുന്നു, ത്രേസി എന്നോ അല്ലെങ്കിൽ സരള എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കുന്നു. കൊച്ചു മക്കൾ ഞാൻ കേട്ടിട്ടുണ്ട്, ചില കൊച്ചു മക്കളോട് അവരെ പേരാണ് വിളിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സ്കൂളുകളിലെ നോൺ ടീച്ചിങ് സ്റ്റാഫിനെ ടീച്ചേഴ്സിനെ ബഹുമാനിക്കും, കാരണം എല്ലാം മാർക്ക് കുറയും, അല്ലെ വീട്ടിൽ നിന്ന് ആളോ വിളിക്കും. പാവപ്പെട്ട നോൺ ടീച്ചിങ് സ്റ്റാഫിനെയൊക്കെ ബഹുമാനിക്കുന്ന കാര്യം, ഇതുപോലത്തെ കാര്യങ്ങളിൽ ജോർജ് ചേട്ടൻ എന്താ? തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അച്ഛൻ വളരെ നല്ലൊരു പോയിന്റ് കൊടുത്തു. നമ്മൾ വീടുകളിൽ ഒരുപക്ഷെ മാതാപിതാക്കളെയൊക്കെ മാനിക്കുന്നുണ്ടാവാം, അതിന് പല പല കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ ഇതുപോലെയുള്ളൊരു
വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തിൽ ഇവിടെയാണ് കുട്ടികളെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയുകയാണ്, ഇപ്പം അച്ഛൻ പറഞ്ഞതുപോലെ ഇപ്പം എൻ്റെ മകൾ, എൻ്റെ കുഞ്ഞ് 60 വയസ്സുള്ള ചേച്ചിയെ സരളയെന്ന് വിളിക്കുമ്പോൾ എനിക്കൊരു ഞെട്ടലുണ്ടായി. ആ ഞെട്ടലിന് കാരണം ഇത്രയും ഇത് കൊച്ചു വിളിച്ചല്ലോ. ഞാൻ കൊച്ചു എനിക്ക് ചെയ്യാവുന്ന ഉടനെ ചെയ്യാവുന്നൊരു കാര്യം അവൾ വെച്ചിട്ട് അങ്ങനെ വിളിക്കരുത്, ഇത്രയും പ്രായമുള്ള ആളല്ലേ സരളയമ്മച്ചിന്നോ ആൻറ്റിന്നോ അങ്ങനെ ആ ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടൊരു വാക്ക് ഉപയോഗിക്കണമെന്നൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ അതിന് മുമ്പേ അത് പറഞ്ഞു കൊടുത്തിട്ടാണെങ്കിലും ഏറ്റവും ആദ്യം ഞാൻ ചെയ്യേണ്ട കാര്യം, എന്നേക്കാ പ്രായമുണ്ട് സരള ചേച്ചിക്കെങ്കിൽ ഞാൻ ചേച്ചിയെന്ന്, സരള ചേച്ചിയെന്ന് ഞാനെന്ന് വിളിക്കുക എന്നുള്ളത് പ്രധാനമാണ്. തീർച്ചയായിട്ടും ഞാൻ സരള ചേച്ചി എന്ന് വിളിക്കുന്ന ആളിനെ എൻ്റെ കൊച്ച് സരളയെന്ന് വിളിക്കുകയല്ല. തിരുവചനം അത്ര കൃത്യമായിട്ട് പൗലോസ് പറയുന്നത് മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിൽ നിങ്ങൾ പരസ്പരം മത്സരിക്കുമെന്ന് പറയുന്നത്, അതായത് കോണ്ടക്സ്റ്റോട് നോക്കണം. എല്ലാ ലെവലിലുംപ്പെട്ട ആൾക്കാരും പുതിയ കത്തോലിക്ക സഭയിലേക്ക് വന്ന് ചേർന്ന് ഏറ്റവും ഉന്നതരും ഏറ്റവും ചെറിയവർ അടിമകൾ പോലും വന്ന് ചേർന്ന കാലഘട്ടത്തിലാണ് ഇതേ സാഹചര്യത്തിൽ പൗലോസ് പറയുന്നത് മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിൽ നിങ്ങൾ മത്സരിക്കുമിൻ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്കിപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന വികാരങ്ങളുണ്ടല്ലോ, വിശക്കുക അല്ലെങ്കിൽ നമ്മൾ ഒന്ന് അതിന് ഓടുക ചാടുക അതുപോലെയൊക്കെയുള്ള ഒരു സ്വാഭാവിക വികാരമല്ലല്ലോ ബഹുമാനിക്കുക എന്നുള്ളത്. നർച്ചർ ചെയ്യേണ്ട സാധനം, കൃത്യമായിട്ട് നമ്മൾ ബോധപൂർവം തന്നെ കുടുംബങ്ങളിൽ നർച്ചർ ചെയ്യേണ്ട കാര്യമാണ്. അതിനുള്ള ശ്രമങ്ങൾ ജോർജ് ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും ടിപ്സായിട്ട് പറയാനുണ്ടോ? ഇങ്ങനെ ടിപ്സായിട്ട് പറയല്ല, നമ്മളിപ്പോൾ പറയാറുണ്ട് ദൈവവിശ്വാസം ഇല്ല, ദൈവത്തെ പള്ളിയിൽ പോകുന്നില്ല, അതൊക്കെ പിള്ളേർക്ക് എതിരെ നമ്മൾ ഉന്നയിക്കാറുള്ള ആരോപണം. പക്ഷെ ചിലപ്പം അപ്പനെ ബഹുമാനിക്കുന്നില്ലായിരിക്കും, അവൻ അപ്പനെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തെ ബഹുമാനിക്കാനാവില്ല. കറക്റ്റ്, നമ്മൾ ദൈവത്തെ മാത്രം ബഹുമാനിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല, അതൊരു ശ്രേണിയാണ്, അതൊരു മഹാകള്ളത്തര ഒരു. അല്ലെങ്കിൽ ദൈവത്തെ ഭയപ്പെടും, ഇല്ലെങ്കിൽ എന്നാ ഗ്യോറിയസ് ഉണ്ണിയാളൻ പാമ്പിനെ വിടുമെന്ന് പറയുന്നത് പോലെ ദൈവം എന്തെങ്കിലും അത് ബഹുമാനം, അത് ബഹുമാനം ആവത്തില്ല, അത് ഭയമാണ്. വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു അപ്പനോടും അമ്മയോടും ഒക്കെ തോന്നേണ്ട ബഹുമാനമെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിഷമമുണ്ടാകും, അമ്മ വിഷമിക്കുമല്ലോ എന്നോർത്ത് ഞാനത് ചെയ്തില്ല. അമ്മയോടുള്ള ബഹുമാനം ആ സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട, അപ്പനോട് അപ്പനെ വിഷമിപ്പിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. സംഭവിച്ചിട്ടുണ്ട്, എന്താ ചിലപ്പോൾ എക്സ്കർഷന് പോകാൻ, എക്സ്കർഷന് സ്കൂളിൽ നിന്ന് പോകുന്നുണ്ടെന്നുള്ള വിവരം ചിലപ്പോൾ എൻ്റെ മക്കൾ വീട്ടിൽ വന്ന് അനൗൺസ് ചെയ്യാറില്ല. കാരണം അവരല്ലാത്തൊരു അന്തരീക്ഷത്തിലെ അപ്പൻ ഇപ്പോൾ ഒരു ക്രൈസിസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഈ എക്സ്കർഷനോട് പറഞ്ഞ് അതിനെ അതിന്തോറും മക്കൾക്കത് ഹൃദയത്തിൽ നമ്മളറിയുമ്പം നമുക്കുണ്ടാകുന്ന വികാരമല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിൽ അങ്ങനെ വരാമെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ദൈവത്തോടുള്ള ബഹുമാനവും വൈദികരോടുള്ള ബഹുമാനം ഇതെല്ലാം ബന്ധപ്പെട്ടു പോകുന്നു. വൈദികരോടുള്ള ബഹുമാനം ദൈവത്തോടുള്ള ബഹുമാനത്തെ ബാധിക്കുന്നു, ദൈവത്തോടുള്ള ബഹുമാനം തിരിച്ച് വൈദികരോടുള്ള ബഹുമാനത്തെ ബാധിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇതെല്ലാം കൂടെ ഒരു ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. നമുക്കിത് ഏതെങ്കിലും ഒരെണ്ണം വൈദികരെ ബഹുമാനിച്ചോണം കേട്ടോ, ഇല്ലെങ്കിൽ ശാപമാ, വൈദികരുടെ ശാപം കിട്ടിയാൽ കണ്ണീർ വീണാൽ മുടിഞ്ഞു പോകും കേട്ടോ. ഇതൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വൈദികർ മാത്രമല്ല ബഹുമാനം അറിയിക്കുന്നവർ, അതൊരു ശ്രേണിയാണ്. അതിന് സാറ് പറഞ്ഞ പോലെ പ്രായത്തിൻ്റെ ഒരു ശ്രേണിയുണ്ട്, അധികാര സ്ഥാനങ്ങളുടെ ഒരു ശ്രേണിയുണ്ട്, പല പല ശ്രേണിയുണ്ട്. അതിനകത്ത് വൈദികരുണ്ട്, കന്യാസ്ത്രീകളുണ്ട്, ബിഷപ്പന്മാരുണ്ട്, മാർപ്പാപ്പയുണ്ട്, ഓരോരുത്തർക്കും അർഹമായ ഓരോ സീറ്റുണ്ട്. ആ ശ്രേണിയിലേക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് വാസ്തവത്തിൽ ചെയ്യേണ്ടത്. ഇവരെ എല്ലാവരെയും നമ്മൾ മാനിക്കേണ്ടതാണ്, അല്ലാതെ സെപ്പറേറ്റ് ചെയ്ത് അത് വേലക്കാരിയല്ലേ, അവർക്ക് ഇപ്പോൾ 10 വയസ്സ് കൂടുതലുണ്ടല്ലേ പേര് വിളിക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുകയല്ല ഇത് നിൻ്റെ ചേച്ചിയെ ചേച്ചി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ വാസ്തവം നമ്മുടെ വീടുകളിൽ അതും നഷ്ടപ്പെട്ടു പോയി. പിള്ളേരുടെ എണ്ണം കുറഞ്ഞ കൂട്ടത്തിൽ 2 പേരേ ഉള്ളൂ, അതിനകത്തിപ്പോൾ എന്തോന്ന് ചേച്ചിയും ചേട്ടനും. അത് വളരെ കൃത്യമാണ്. പണ്ട് വീട്ടിൽ മൂത്തവർ ആരെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ പരാതി പറയാൻ ചെല്ലുമ്പോഴത്തേക്ക് അമ്മ പറയും ആ ചേച്ചിയല്ല വിട്ടുകളാ, അപ്പം ചേച്ചി കൊള്ളാം, ചേച്ചിക്ക് എന്തൊക്കെയോ സംതിങ് നമ്മൾ കൊടുത്തേ പറ്റൂ, ഒരു പ്രയോറിറ്റി കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ചേട്ടനല്ലേ, അപ്പോൾ നമുക്ക് അനിയന്മാർ, അപ്പം നമ്മൾ അനിയനല്ലേ എന്നാലും അല്ല തീർച്ചയായിട്ടും തിരിച്ചങ്ങോട്ടും കാണിക്കും ഇങ്ങോട്ടേ, അപ്പോൾ അവൻ എൻ്റെ അനിയനാണ്. ആ ഒരു വാത്സല്യം കരുതൽ ബഹുമാനിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും കരുതലും. ഞാനിപ്പോൾ 4 പിള്ളികളെ പിള്ളേരെ വളർത്തിക്കൊണ്ട് വന്നപ്പം എനിക്ക് പറയാൻ പറ്റും ഈ നീ ചേച്ചിയാണ്, അത് തീർച്ചയായിട്ടും ഒരു റെസ്പെക്റ്റിൻ്റെയാണ്. മറ്റുള്ളവരും കേൾക്കുക പറയുന്നത് അവൾ ചേച്ചിയാണ്, നീ ചേച്ചിയാണ്, ഇതൊരു റെസ്പോൺസിബിലിറ്റിയും കൂടെയാണ്. നീ ചേച്ചിയാണ്, യു ആർ റെസ്പോൺസിബിൾ ഫോർ ദ അതേഴ്സ്. മറ്റുള്ളവരെ സംരക്ഷിക്കാൻ റോഡ് ക്രോസ് ചെയ്യാൻ നേരത്ത് നീ എന്തി അവളെ കൈ പിടിച്ചുകൊണ്ട് വരാഞ്ഞ്, നീ ചേച്ചിയല്ലേ. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നീ ചേച്ചിയാകുന്നില്ല. അങ്ങനെ കൈ പിടിച്ചുകൊണ്ട് വരുന്ന ആളിനെ ഞാൻ ചേച്ചി എന്ന് വിളിക്കുകയും ചെയ്യും. ഓക്കെ, അതാണ് തിരുവചനത്തിൽ ഈശോ കൃത്യമായിട്ട് പറയുന്നല്ലോ, മറ്റുള്ളവർ നിങ്ങൾക്ക് എന്തൊക്കെ തരണം ആഗ്രഹിക്കുന്നു അതൊക്കെ അങ്ങോട്ട് കൃത്യമായിട്ട് കൊടുക്കുക, അപ്പോൾ നമുക്കതെല്ലാം എങ്ങോട്ടും കിട്ടും. അതെനിക്കൊന്നും ബഹുമാനത്തിൻ്റെ കാര്യത്തിൽ അച്ചട്ടായ തിരുവചനം അത്.
മറ്റുള്ളവർ നമുക്ക് ബഹുമാനം തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നമ്മൾ പതിന്മടങ്ങായിട്ട് അങ്ങോട്ട് കൊടുക്കുക, അപ്പം അതിൻ്റെ പലിശ കൂട്ടി ഇങ്ങോട്ട് തിരിച്ചു കിട്ടും.